ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പറളിക്കടവത്ത് നിന്ന് മെയിൻ ഹൈവേ നിന്ന് 100 മീറ്റർ മാത്രം മാറിയിട്ട് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് മേലെയെല്ലാം ട്രസ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാർ പോർച്ചിൻ്റെ അവിടെയും ഷീറ്റിട്ട് ട്രസ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പോൾ ചെറിയൊരു സ്പേസേ ഉള്ളൂ. ഓക്കെ, ഫ്രണ്ടിലും ശരി, റൈറ്റ് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. ടോട്ടൽ 7.5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത്. അത്യാവശ്യം പഴക്കമുണ്ട്. 15 വർഷത്തിൻ്റെ അടുത്ത് പഴക്കമുള്ള വീടാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആൾറെഡി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. വാടകയ്ക്ക് ആൾക്കാർ താമസമുണ്ട്. വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. കാരണം ഈ ഒരു ഏരിയയിൽ മെയിൻ ഹൈവേയിലൊക്കെ ഇഷ്ടംപോലെ വീട് വാടകയ്ക്ക് ആൾ ചോദിച്ചിട്ടുണ്ട്. കാരണം അത്രയും ബെസ്റ്റ് പ്ലേസ് ആണ്. പാലക്കാട് നിന്ന് വളരെ നിയറസ്റ്റ് ആണ്. പറളി റെയിൽവേ സ്റ്റേഷൻ്റെയും അടുത്താണ്. അതുപോലെ പറളി സ്കൂൾ അടുത്താണ്. അല്ലേ, വറ്റാത്ത നല്ലൊരു ചെങ്കല കൊണ്ട് കെട്ടിയ അടിപൊളി കിണറുണ്ട്. ഇതാണ് ഇതിൻ്റെ പുറം വശങ്ങൾ. 3 തെങ്ങുണ്ട്. ഇതൊരു തെങ്ങാണ്. അതിൽ അത്യാവശ്യം നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ തന്നെയാണുള്ളത്. പിന്നെ താഴത്തേക്കായിട്ട് ഈ ഒരു 5 സെൻറ്റോളം ഇവിടെ മേലെയുണ്ട്. താഴത്തേക്കൊരു ഇറക്കം ഈ ഭാഗത്തേക്ക് നേരെ നമ്മൾ പോകുന്നത് പുഴയ്ക്കാണ്. ഓക്കെ, അവിടെ നമുക്ക് ഗേറ്റ് കാണാം. അവിടെ പുഴയാണ്. നല്ല വ്യൂ ഉള്ള നല്ല അടിപൊളി പ്ലേസ് ആണ്. ടോട്ടൽ 7 സെൻറ്റ് സ്ഥലം. അവിടെ 2 തെങ്ങ് നമുക്ക് കാണുന്നുണ്ട്. ഇനി വീടിൻ്റെ ഉള്ളിൽ നോക്കാം. കയറി ഒഴിക്കുന്ന ഒരു സിറ്റൗട്ടാണ്. ചെറിയൊരു പോർഷൻ. ഇവിടെ നിന്ന് സ്റ്റെയർ കേസ് ലെഫ്റ്റിലോട്ട് കയറുന്ന ഭാഗത്തേക്ക് കയറുന്ന വഴിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഹാൾ ഇട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ഹാളാണ്. ഇവിടെ രണ്ടാമതൊരു ഹാൾ പോർഷനിൽ തന്നെയാണ് ഇതിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. മേലേക്ക് ഒരു ബെഡ്റൂം കണക്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ താഴെ ഇങ്ങനെ തന്നെ എടുത്തു. പക്ഷേ മേലേക്ക് എടുത്തിട്ടില്ല. മേലെ ഡ്രസ് വർക്ക് മാത്രം കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ അതിനൊരു ബെഡ്റൂം നമുക്ക് ഇതിന് വേണമെങ്കിൽ 2 ബെഡ്റൂം ആക്കി കണക്ട് ചെയ്യാൻ പറ്റും. ചെറിയൊരു കബോർഡ് വർക്ക് ഇതിൽ കണക്ട് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, ഇവിടെ നേരെ കിച്ചണിലോട്ടാണ്. കിച്ചൺ, സ്റ്റോർ ഏരിയ, ഒരു കോമൺ ടോയ്ലറ്റാണ് ഈ വീട്ടിലുള്ളത് ആകെ. ഓക്കെ, ഈ ഞാൻ പറഞ്ഞ പ്രോപ്പർട്ടി ഏകദേശം 7.5 സെൻറ്റ് സ്ഥലവും ഈ വീടും ഇതെല്ലാം കൂടിയിട്ട് ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ്, ഇത് നല്ല പ്രൈമായിട്ടുള്ള ലൊക്കേഷനിൽ തന്നെയാണ്. സോ ഇതിന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 35 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ഉണ്ടാവും. താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. നല്ല അടിപൊളി ഏരിയയാണ് പറളി. ഈ ഒരു ഏരിയ വന്ന് കാണണം എന്നുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവരിക്കും. താങ്ക് യു ആൻഡ് ടേക്ക് കെയർ. ബൈ.